രാജ്യത്തെ സമുന്നത സാഹിത്യ പുരസ്കാരങ്ങളിലൊന്നായ സരസ്വതി സമ്മാൻ കവി പ്രഭാവർമ്മയ്ക്ക് സമർപ്പിച്ചു. ജ്ഞാനപീഠ ജേതാവ് ഡോക്ടർ ദാമോദർ മൗജോയാണ് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുരസ്കാരം നൽകിയത്. സരസ്വതി സമ്മാൻ സമർപ്പണ ചടങ്ങ് ആദ്യമായാണ് ദില്ലിക്ക് പുറത്ത് സംഘടിപ്പിച്ചത്. പുരസ്കാരത്തിനർഹമായ രൗദ്രസാത്വികം എന്ന കൃതിയിലെ ഏതാനും വരികൾ പാടിയാണ് സരസ്വതി സമ്മാൻ സമർപ്പണ സമ്മേളനം അമേരിക്കയിലിരുന്ന ഗായകൻ കെ ജെ യേശുദാസ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തത്. പ്രിയ കവി പ്രഭാവർമ്മയെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. സരസ്വതി സമ്മാനം നേടിയ രൗദ്രസാത്വികത്തിലെ ചില വരികൾ നിങ്ങൾക്കായി ഞാനിവിടെ ആലപിക്കാം. ഇത്രമേൽ തേജസ്സോടെ ഇത്രയാനന്ദത്തോടെ അസ്തമിച്ചിട്ടില്ലേത് സൂര്യനും ഇന്നേവരെ. ഇത്ര ശാന്തിയോടെ ഇത്ര സൗന്ദര്യപൂരത്തോടെ അസ്തമിക്കില്ലേത് സൂര്യനും ഒരിക്കലും. കൊങ്ങിണി എഴുത്തുകാരനും ജ്ഞാനപീഠ ജേതാവുമായ ഡോക്ടർ ദാമോദർ മൗജോ സരസ്വതി സമ്മാൻ പ്രഭാവർമ്മയ്ക്ക് സമർപ്പിച്ചു. നടൻ മോഹൻലാൽ ആശംസകൾ അർപ്പിച്ചു. ഇത് നമ്മുടെ ഭാഷയ്ക്കും നമ്മുടെ സാഹിത്യത്തിനും അതിലെല്ലാം ഉപരി നമ്മുടെ സംസ്കാരത്തിനും ലഭിക്കുന്ന മഹത്തായ ഒരു അംഗീകാരമാണ്. ദേശീയത ഈ സന്തോഷം, ഈ അഭിമാനം മലയാളികളുടെ സന്തോഷവും അഭിമാനവുമാണ്. തുടർന്ന് പ്രഭാവർമ്മയുടെ മറുപടി പ്രസംഗം. ഇതേ സംബന്ധിച്ച മഹാവി കുമാരനാശാന്റെ ഒരു നിർവചന സമാനമായ ശ്ലോകമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ എത്തുന്നത്. ഏകാന്തം വിഷമമൃതാക്കിയും വെറും പാഴാകാശങ്ങളിൽ അലർവാടിയാലചിച്ചും ലോകാനുഗ്രഹപരയായും കലയെ നിൻ ശ്രീകാൽത്താരനെ അടിയങ്ങൾ കൊണ്ടിടുന്നു എന്നാണ്. ബാലാമണിയമ്മ, സുഗതകുമാരി, അയ്യപ്പ പണിക്കർ തുടങ്ങിയവർക്കാണ് ഇതിനു മുമ്പ് സരസ്വതി സമ്മാൻ ലഭിച്ചിട്ടുള്ളത്. പുരസ്കാര സമർപ്പണത്തിന് ശേഷം നടന്ന കലാസന്ധ്യ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ആശംസകൾ നേർന്നു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.